ആദ്യത്തെ വീഡിയോ എടുത്തതിൻ്റെ ബാക്കിയാണ് ഇത്. അന്ന് ഞാൻ പറഞ്ഞായിരുന്നു മാർച്ചിൽ കാണിച്ചു തരാം ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും. ഞങ്ങളുടെ ആദ്യത്തെ ഒരു പരീക്ഷണം എല്ലാം വിജയിച്ചു. അതിൽ ഒന്നും ഒരു ഇതും കുഴപ്പം പറ്റിയിട്ടില്ല. എല്ലാം നല്ലതായിട്ട് തന്നെ. ഇച്ചിരി ചെറുതായി പോയി എങ്കിലും കുഴപ്പമില്ല. പക്ഷേ എന്താ വെച്ചാൽ ഞങ്ങളുടെ ചോളം നോക്കിക്ക്, ചോളത്തിലെല്ലാം കാ വന്നിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതെല്ലാം ആയിട്ടുണ്ട്. ഇവിടെ ഞങ്ങളുടെ പിള്ളേർക്കൊക്കെ തിന്നാൻ വയറ് നിറച്ച്. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഈ വർഷം ഇവിടെ വരുമ്പം ഇവിടെ മുഴുവൻ ഈ ബീഹാർ മുഴുവൻ ഇപ്പം ചോളത്തിൻ്റെ കൃഷി അത് കാ വന്ന് നിൽക്കുന്ന സമയമാണ്. ഞങ്ങൾ ഇങ്ങനെ വെള്ളം ഇറക്കിയിരിക്കും. പക്ഷെ കൊണ്ടുതരും കേട്ടോ, അവർ നമുക്ക് തരുമൊക്കെ ചെയ്യും. അയലത്തുള്ളവരൊക്കെ കൊണ്ടുതരും. എങ്കിലും നമ്മുടെ സ്വന്തമായിട്ടുണ്ടായപ്പോൾ അതിലെൻ്റെ പ്രത്യേക സന്തോഷം. ഓരോ കമ്പയിലും 3 എണ്ണം വെച്ച് വന്നിട്ടുണ്ട്. 3 ചോളം വെച്ച് വന്നിട്ടുണ്ട് ഓരോ ചെടിയിലും. അപ്പോൾ അത് നമ്മുടെ പരീക്ഷണം നമ്മുടെ വിജയിച്ചു. അപ്പം നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഇടാം. അപ്പോൾ അടുത്ത വർഷം നമുക്ക് ഇടാം അല്ലേ? പിന്നെ അടുത്ത വർഷം ഇടാം. പിന്നെ ഞങ്ങളുടെ കുറച്ച് സ്ഥലം ഇതിൻ്റെ പുറകെ കിടപ്പുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ വലിയൊരു ഫാം ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദൈവം സഹായിച്ചാൽ അതും ഉടനെ തന്നെ ഞങ്ങൾ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കീപ്പ് ഓൺ വാച്ചിങ് മൈ ചാനൽ, സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ, ലൈക്ക്. താങ്ക് യു. ഞാൻ നേരത്തെ എടുത്തൊരു വീഡിയോയുടെ ഒരു ബാക്കിയാണ് ഇത്. അന്ന് ഞാൻ പറഞ്ഞായിരുന്നു മാർച്ചിൽ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞായിരുന്നു കുറച്ച് സംഭവങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കി വീഡിയോ ആണ്. എല്ലാവരും കാണണം. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? അതുപോലെ ഞങ്ങളന്ന് കാണിച്ചൊരു ബെഡാണ്, റേസ് ബെഡ് എന്ന് പറഞ്ഞിട്ടൊരു ബെഡിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു. അതാണ്. അതിലുള്ള എല്ലാ ചെടികൾ വെജിറ്റബിളുകളും എല്ലാം നല്ലതായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഞങ്ങളൊന്ന് അതിൻ്റെ ഇടയ്ക്ക് ഡൽഹിയിലൊക്കെ പോയിച്ച് വന്നു. അപ്പോൾ അതും കാണിച്ചു തരുന്നതായിരിക്കും. ക്യാമറമാൻ ഓടിപ്പോയി, സ്വന്തമായിട്ട് എടുക്കുകയാണ്. അതേപോലെ തക്കാളി, ലെറ്റ്യൂസ്, പാലക്, പയറ്. അതിൻ്റെ ഇടയ്ക്ക് കണ്ട നമ്മുടെ ഒരു സൺഫ്ലവറിൻ്റെ ചെടി 2 എണ്ണം ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ഉരുളക്കിഴങ്ങിൻ്റെ വിളവെടുപ്പാണ് ഇന്ന്. അപ്പം ഞാൻ നേരത്തെ എടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ? അപ്പോൾ അതിൻ്റെ പരിപാടികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വരൂ നമുക്കാരും എടുക്കാം. ചെറിയ ചെറുതാണ് കേട്ടോ, എന്നാലും പ്രശ്നമില്ല. ബേബി പൊട്ടറ്റോസ്. 2 ടൈപ്പ് ഉള്ളത് കണ്ടോ. ഇത് വൈറ്റ്, ഇത് ഇച്ചിരി ഒരു പിങ്ക് കളറുള്ള അല്ലേ? 2 ടൈപ്പ് ഉള്ളത്. ചിലതൊക്കെ എടുത്ത് ഉരുണ്ട് കടിച്ചിട്ട് ഇച്ചിരി ബടാ है ना, इसलिए बड़ा है. പിന്നെ ഞങ്ങളുടെ വേറെയൊരു കൂട്ടുകാരിയുടെ പുതിയതായിട്ട് എത്തിയിട്ടുണ്ട്. അവരെ കാണിച്ചു തരാം. ഭയങ്കര കളിയാണ്. കാണിച്ചു തരാമേ അവരെ. ഇപ്പം കണ്ടോ, ഇതാണ് ഞങ്ങളുടെ പുതിയ ഗസ്റ്റ്. കാണിച്ചിട്ടിപ്പോൾ 1 വീക്ക് കഴിഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് 15 ദിവസം കഴിഞ്ഞിട്ട് ഇതിനെ വെള്ളത്തിലിടാൻ പാടുള്ളൂ. അപ്പോൾ ഇത് കുഞ്ഞാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന സ്ഥലമൊക്കെ ഞങ്ങളിങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നെറ്റൊക്കെ ഇടുന്ന പരിപാടിയിലാണ്. ഇതാണ് ഞങ്ങളുടെ മധുരക്കിഴങ്ങ്. ഇത്രേ ഉള്ളില്ലേ? ഇത് മധുരക്കിഴങ്ങിൻ്റെ ചെടി. ഇത് എത്ര നാൾ പിടിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ലീച്ചി പുത്തു. ലീച്ചിയിൽ നിറച്ചും പൂ വന്നിട്ടുണ്ട്. ഇത്
അത്യാവശ്യം നല്ല കായുണ്ടെന്ന് തോന്നുന്നു. ഒത്തിരി കൊഴിഞ്ഞു പോയിട്ടുണ്ട് പൂക്കളൊക്കെ. എനിക്കെന്നും ഓരോ സ്ട്രോബെറി ഇവിടെ നിന്ന് കിട്ടും കഴിക്കാൻ. കുറച്ചൊരു ചുമക്കണമെന്ന് തോന്നില്ലേ. ഇത് ഇത്ര വലിയ സുഖമില്ല, ഇത് ഇത്ര കുഞ്ഞായിപ്പോയി. ഇത് കുഴപ്പമില്ല, ഇത് നാളത്തേക്ക് ആകും. മാവും ചെറുതായിട്ട് പൂത്ത് തുടങ്ങി. ഒരു 10-15 മാവുണ്ട് ഞങ്ങൾക്ക്. ഇത് ചെറിയ തയ്യാ. ഇതെല്ലാം പൂത്തിട്ടുണ്ട്. അപ്പം മാങ്ങയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ കൂടുതലും പച്ചമാങ്ങ ഇവിടെ തിന്നത്. ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി കൂട്ടുകാരെ നമ്മുടെ ഈ സൺഫ്ലവറിൻ്റെ പ്ലാന്റ്, പിന്നെ നമ്മുടെ ക്യാബേജ് ഇഷ്ടം പോലെ ഉണ്ട്, കുറച്ചുണ്ട്. ബന്ദഗോപി ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ബന്ധാഗോപി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എൻ്റെ ആൻറ്റിയാണ് പറഞ്ഞത് ബന്ധാഗോപി അല്ല ബന്ദഗോപി. എന്തുമേനെ ഇങ്ങനെ ബന്ധായിട്ടിരിക്കുന്നു, അടഞ്ഞിരിക്കുന്നു. ബന്ധാഗോപി, ചോളം, ക്യാരറ്റാണിത്. ഈ വരുന്നുണ്ട്. ഈ പുല്ലൊക്കെ ഉണ്ടല്ലോ പശുവിനോട്, ഇതൊക്കെ ഞങ്ങൾ നാട്ടിൽ നിന്ന് അരി വാങ്ങിച്ചുകൊണ്ടൊന്ന് പാകിയാണ് നമ്മുടെ കട്ടപ്പായ്ക്ക് കൊടുക്കാൻ. ഒക്കെ നല്ല തളർത്തി കിളിച്ച് നിൽപ്പുണ്ട്. ഇത് നമ്മുടെ വൈറ്റ് റാഡിഷ്. ഇത് നമുക്ക് ഇതിൻ്റെ അടുത്ത വർഷത്തേക്ക് അരി വേണ്ട. അപ്പോൾ അതിൻ്റെ വിത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇത് നമുക്ക് ഉണങ്ങിയെടുക്കണം. കണ്ടോ, നമുക്ക് ഉണങ്ങി അടുത്ത വർഷത്തേക്കുള്ള വിത്തെടുക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ആലു തിന്നുന്നത്. അപ്പോൾ സൂക്ഷിച്ചോണം, ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും അപ്പം കൊന്നേക്കണം. ആലു മുഴുവൻ തുരന്ന് തിന്നിട്ടുണ്ട്. കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ ഒത്തിരി ഞങ്ങളുടെ ഉരുളക്കിഴങ്ങ് ഉണ്ടാവും ഇതേപോലെ. ആ ഒരു ജീവിയാണ് കടിച്ച് മുഴുവൻ തിന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ മണ്ണ് മാറ്റി കഴിഞ്ഞപ്പോൾ ഇത് അതിൻ്റെ അടിയിലുണ്ടായിരുന്നു. മണ്ണിൻ്റെ ഇടയിൽ ഒരു 3-4 എണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. അതിനെ കൊന്നിട്ടുണ്ട്. ഉണ്ടോ, ഇവരുടെ കളിയും കുളിയും ജപമൊക്കെ കഴിഞ്ഞു. ഏതിനെ കൂട്ടിലാക്കാൻ പോവുകയാണ്. ഏറ്റവും ചെറുതൊരെണ്ണമുണ്ട് ഉണ്ടാവും, ബ്ലാക്ക്. അതിന് ഇച്ചിരി ഒരു വൈക്ലബി എന്താണെന്ന് അറിയത്തില്ല. അതാണ് ഏറ്റവും ചെറുത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. ബൈ ബൈ.